രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചതോടെ വനിതാ സംവരണ ബിൽ യാഥാർത്ഥ്യമായി. ഇതിന്റെ വിജ്ഞാപനം പിന്നീട് പുറത്തിറങ്ങും. ബില്ലിൽ നേരത്തെ ഉപരാഷ്ട്രപതി ഒപ്പുവെച്ചിരുന്നു. തുടർന്നാണ് രാഷ്ട്രപതിക്ക് കൈമാറിയത്. നീണ്ട ചർച്ചകൾക്ക് ശേഷം ലോക്സഭയും രാജ്യസഭയും ബില്ല് നേരത്തെ പാസാക്കിയിരുന്നു. രാജ്യസഭയിൽ 215 പേർ ബില്ലിനെ അനുകൂലിച്ചിരുന്നു. ആരും എതിർത്തിരുന്നില്ല. അതിനു മുൻപ് ലോക്സഭയിലും ബില്ല് പാസ്സായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അനുകൂലിച്ചത് സ്ത്രീ ശാക്തീകരണത്തിന് ഊർജ്ജമാണ് എന്നാണ് പ്രധാനമന്ത്രി നേരത്തെ പ്രതികരിച്ചത്. ഇന്ത്യയിലെ ഓരോ അമ്മയെയും സഹോദരിയെയും മകളെയും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. സെപ്റ്റംബർ 20, 21 തീയതികളിൽ ചരിത്രം സൃഷ്ടിക്കപ്പെട്ടതിന് നാം എല്ലാം സാക്ഷിയായി. ചരിത്രം സൃഷ്ടിക്കാൻ ഇന്ത്യൻ പൗരന്മാർ ഞങ്ങൾക്ക് അവസരം നൽകിയതിൽ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഈ തീരുമാനം വരും തലമുറകൾ ആഘോഷിക്കും. നാരീശക്തി വന്ദൻ അധിനിയം പാർലമെന്റിൽ വൻ ഭൂരിപക്ഷത്തോടെയാണ് പാസാക്കിയത് എന്നും പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ പതിറ്റാണ്ടുകളിലായി രാജ്യം കാത്തിരുന്ന സ്വപ്നമാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത് എന്നും മോദി പറഞ്ഞിരുന്നു. രാജ്യത്തിന് പുതിയ ദിശാബോധം നൽകുന്ന ബില്ലാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ നേടാനായി എന്നും മോദി പറഞ്ഞു. ബില്ല് പാസ്സായ ശേഷം പിന്തുണച്ച് വോട്ട് ചെയ്ത എംപിമാർക്ക് നരേന്ദ്രമോദി നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം വനിതാ സംവരണം 2026 ശേഷമേ നടപ്പാകൂ എന്നാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞത്. സെൻസസ് നടപടികൾ 2026 പൂർത്തിയാകൂ എന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞിരുന്നു. സെൻസസ്, മണ്ഡല പുനർനിർണയ നടപടികൾ എന്നിവ പൂർത്തിയായാലേ നിയമം നടപ്പിലാക്കാനാകൂ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ഈ നടപടികൾ തുടങ്ങുകയുള്ളൂ എന്ന് അമിത്ഷായും വ്യക്തമാക്കിയതോടെ വനിതാ സംവരണം 2024 ഉണ്ടാകില്ല എന്ന് സ്ഥിരീകരണമായിരുന്നു. ന്യൂസ് ഡെസ്ക്, ഇന്ത്യ ടുഡേ.